ഡോക്ടറിലെ തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ പലപ്പോഴും ഈ ചുമയൊക്കെ കുട്ടികൾക്ക് വരുമ്പോൾ അച്ഛനമ്മമാർ 3-4 ദിവസമൊക്കെ വെയിറ്റ് ചെയ്യും, ഡോക്ടറെ പിന്നെ കാണിക്കാം. എപ്പോഴാണ് ഈ ഡോക്ടറെ കാണേണ്ടതായ ഒരു അവസരം ചുമ വരുമ്പോൾ? ചുമ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സിംറ്റമാണ്. അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന പല സിംറ്റംസിനാണ് നമ്മൾ ഒന്ന് എമർജൻസി ആയിട്ട് കാണിക്കേണ്ട ഒരു സമയം. പിന്നെ രണ്ട്, ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് വേണമെങ്കിൽ 2 ദിവസമോ 3 ദിവസമോ നീക്കി വയ്ക്കാം. ഓൾറെഡി ഒരു ആസ്മയോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചുമയും ജലദോഷവും വരുന്ന ഒരു കൊച്ചാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ വരേണ്ട സമയം എപ്പോഴാണെന്ന് പറഞ്ഞാൽ, അവർ ഓൾറെഡി ആസ്മയിൽ ട്രീറ്റ്മെൻറ്റിലോ അല്ലെങ്കിൽ അവർ ആസ്മയുടെ ഒരു മൈൽഡ് ഫോം ആണെങ്കിൽ അവർ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കണമെന്നില്ല എന്നുണ്ടെങ്കിൽ അവർ വരേണ്ട സമയം എപ്പോഴാണെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ചുമയുടെ കൂട്ടത്തിൽ ഒരു ശ്വാസം മുട്ടലും, അത് വരുന്നത് ചിലപ്പോൾ ജലദോഷവും പനിയായിട്ടായിരിക്കും തുടക്കം. അത് കഴിഞ്ഞിട്ടായിരിക്കും ഈ ചുമയും ജലദോഷവും ചുമയും ശ്വാസം മുട്ടലും. ആ സമയത്ത് നമ്മൾ നിർബന്ധമായിട്ട് ഈ ഒരു എമർജൻസി ആയിട്ട് തന്നെ വന്നിട്ട് കാണിക്കണം. അല്ലെങ്കിൽ അതൊരു ആസ്മയുടെ അല്ലെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റിൽ ഇല്ലാത്തവരാണെങ്കിൽ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഫോറിൻ ബോഡി, ഇല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾക്ക് ഒരു കൊച്ചിന് പെട്ടെന്നൊരു ചുമ വരിക, ഇതാണെങ്കിലും നമ്മൾ നിർബന്ധമായിട്ട് എമർജൻസി ആയിട്ട് കാണിക്കണം. ഈ ഒരു രണ്ട്. പിന്നെ ഉള്ളത് ചുമയുടെ കൂട്ടത്തിൽ ശ്വാസം മുട്ടൽ, അത് ഒരിക്കലും മിസ് ചെയ്യാത്തതാണ്. എന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാ മാതാപിതാക്കൾക്കും മനസ്സിലാവും ഇതെന്തോ ഇതുണ്ടെന്ന്. അപ്പോഴാണെങ്കിലും കാണിക്കണം. അല്ലെങ്കിൽ 1-2 ദിവസം വെറുതെ ചുമ മാത്രമേ ഉള്ളൂ, ജലദോഷം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ആ ഒരു 2 ദിവസം കഴിയുമ്പോൾ പനിയും ചുമയും ശ്വാസം മുട്ടലും ആയാലും നമ്മൾ നിർബന്ധമായിട്ട് അത് ഡോക്ടറെ തന്നെ കാണിക്കുക. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഹലോ, ഡോക്ടർ ലൈവാണ്, സംസാരിച്ചോളൂ. എന്റെ മോക്ക് 2.5 വയസ്സായപ്പോ ചുമ തുടങ്ങിയതാണ്. ചുമ മാറും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചുമ വരും. ഇപ്പൊ 6 വയസ്സായി. ഇപ്പൊ ചുമയൊക്കെ മാറിക്കഴിഞ്ഞാലും സൗണ്ട് ഇതുവരെ നേരെയായിട്ടില്ല. ചുമ ഇടയ്ക്കിടയ്ക്ക് വരും, എന്നാലും കുറച്ച് കഴിയുമ്പോ ചുമ ഇത് മാറും. പിന്നെ പക്ഷെ സൗണ്ട് ഇപ്പോഴും ആ ഒരു നല്ല ആദ്യം മുതലുള്ള സൗണ്ട് അല്ല. ഇപ്പൊ 6 വയസ്സായി കഴിഞ്ഞിട്ടും. എത്ര നാള് കൂടുമ്പോഴാണ് ഈ ചുമ വരുന്നത്? മാസത്തില് 2 പ്രാവശ്യം വരും. പനി ഉണ്ടാവും. അപ്പോൾ 2.5 വയസ്സ് മുതലേ ഉള്ള 6 വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ ഒരു 3.5 കൊല്ലമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന എല്ലാ 2 ആഴ്ച കൂടുമ്പോൾ വരുന്ന ചുമയാണെങ്കിൽ അത് തുടക്കം പനിയോ ജലദോഷം വെച്ചിട്ടാണ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ മിക്കവാറും അത് ആസ്മയാവാനാണ് സാധ്യത. എന്നാൽ പോലും നമ്മൾ അടുത്തുള്ള ഡോക്ടറെ, പീഡിയാട്രീഷ്യനെയോ ആരെങ്കിലും കണ്ടതിന് ശേഷം അത് സ്ഥിരീകരിക്കണം അത് ആസ്മ തന്നെയാണോ എന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ അവരുടെ തൂക്കം, ഭാരം, ഈ വക കാര്യങ്ങളും അവരുടെ വളർച്ച, ഇതിന് ശേഷം എങ്ങനെയുണ്ട് ചുമ എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള എല്ലാ വഴികളും ഉണ്ട്. ഇപ്പോൾ ആസ്മയ്ക്ക് ആണെങ്കിൽ പോലും ഇപ്പോൾ അതിൻ്റെ ഈ ആസ്മ കംപ്ലീറ്റ് കൺട്രോൾ അല്ലെങ്കിൽ പോലും കംപ്ലീറ്റ് മാറുക എന്നുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പോലും അതിൻ്റെ അകത്ത് നമ്മൾ കൺട്രോൾ ചെയ്ത് നോർമലാക്കി വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ മെയിനായിട്ടുള്ള മാനേജ്മെൻറ്റിൻ്റെ അത് നമുക്ക് എത്തിക്കാൻ പറ്റും ഇങ്ങനെയുള്ള കുട്ടികൾക്ക്. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഹലോ, ഡോക്ടർ ലൈവാണ്, ചോദിച്ചോളൂ. ഇത് കള്ളാച്ചിന്നാണ് വിളിക്കുന്നേ. എന്റെ മോന് കുറെ ദിവസം മുമ്പേ ഇങ്ങനെ നിർത്താതെ ഒരു ചുമയുണ്ടായിരുന്നു. 2 ദിവസമായി ഇങ്ങനെ അധികം. ഇവിടെ അടുത്ത് ഹോസ്പിറ്റൽ കാണിച്ചിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഇഞ്ചക്ഷൻ അടിച്ചിരുന്നു 4 പ്രാവശ്യം. സ്കാനിങ് എടുത്തിട്ട് കവക്കെട്ടാന്ന് പറഞ്ഞിരുന്നു. രാത്രിയാണ് അധികം ഒരു വലിവ് പോലെ. അപ്പൊ രാത്രിയിലാണ് ചുമ, ശ്വാസം മുട്ടലുണ്ട്, പനിയും കൂടെ ഉണ്ടെങ്കിൽ ഡോക്ടർ അതിൻ്റെ അകത്ത് എക്സ്റേ എടുത്തിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഡോക്ടർ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടാവണം. അതാണെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇൻഫെക്ഷനോട് കൂടിയിട്ടുള്ള ചുമയായിരിക്കും. അതിനുശേഷം അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ കൊടുത്തിട്ടുണ്ടാവണം. അല്ലെങ്കിൽ എക്സ്റേ എടുത്തിട്ടുണ്ടാവണം. എങ്ങനെയാ, എക്സ്റേ വല്ലതും എടുത്തിരുന്നോ? അപ്പോൾ അതിൻ്റെ അകത്ത് കഫക്കെട്ട് കൂടുതലുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചികിത്സിച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇൻഫെക്ഷൻ നമ്മൾ കൺട്രോൾ ചെയ്യുക. അതിനുശേഷം ഈ ചുമ തുടർച്ചയായിട്ട് നിൽക്കണ്ടോ എന്ന് നോക്കുക. ആ തുടർച്ചയായിട്ട് നിൽക്കണ്ടെങ്കിൽ അത് ആസ്മയാണോ ഇല്ലയോ എന്നുള്ളത് വേർപെടുത്തുക. എന്നിട്ട് ആസ്മയാണെങ്കിൽ നമ്മൾ അതിനുള്ള ചികിത്സ കൊടുത്തേക്കാം. ഡോക്ടർ, ഏതെല്ലാം തരത്തിലുള്ള ചികിത്സകളാണ് ചുമയ്ക്ക് വേണ്ടിയിട്ടുള്ളത്? നേരത്തെ ഞാൻ റിപ്പീറ്റ് ചെയ്തായിട്ട് പറയുന്നു, ചുമ എന്ന് പറയുന്നത് ഇത് ഒരു സിംറ്റം മാത്രമാണ്. അതിൻ്റെ അകത്തുള്ള നമ്മൾ ആദ്യം തന്നെ ചുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിംറ്റമായിട്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ വെക്കുക. അതിനുശേഷം നമ്മൾ അതിനുള്ള എന്താണ് കാരണം എന്നുള്ളത് കണ്ടുപിടിക്കുക.
ഓരോന്നിനും ഓരോ ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇപ്പോൾ ഇൻഫെക്ഷൻ ആണെങ്കിലോ ന്യൂമോണിയ ആണെങ്കിലോ അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള ചികിത്സ. അത് ആവശ്യമുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്കോ ഇല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോ അതനുസരിച്ച് ചെയ്യാം. അതേസമയം ഫോറിൻ ബോഡിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ബ്രോങ്കോസ്കോപ്പിയോ അതെല്ലാം ചെയ്തതിന് ശേഷം ആ ഫോറിൻ ബോഡി എടുത്ത് കളയാനുള്ള വഴികൾ നോക്കണം. അത് പ്രൊസീജിയറുമായി. മറ്റേ ബാക്കിയുള്ള ആസ്മയോ അല്ലെങ്കിൽ ബാക്കി റൈനൈറ്റിസ് അല്ലെങ്കിൽ മൂക്കിൻ്റെ അകത്തുള്ള ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ടോൺസിലൈറ്റിസോ അങ്ങനെ വരുന്ന ചുമയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചികിത്സയുണ്ട്. പിന്നെയുള്ള അലർജിക്ക് കൊണ്ടുവരുന്ന ആസ്മയാണ്. ആസ്മ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഡോക്ടർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ആ ഗ്രേഡിങ്ങിൽ ഏത് ഗ്രേഡിലാണോ വരുന്നത് അതനുസരിച്ചുള്ള ചികിത്സയാണ് കൊടുക്കണേ. അതിൽ ഏറ്റവും താഴ്ന്ന ഗ്രേഡിൽ നമ്മൾ വാച്ച് ചെയ്യുക, ഒന്നും ചെയ്യാണ്ടിരിക്കുക. അതിനുശേഷം എങ്ങനെയാണ് കൊച്ച് വളരുന്നത് അതിൻ്റെ അനുസരിച്ച് എങ്ങനെയാണോ നോക്കുന്നത്, എത്ര ദിവസം കൂടുമ്പോഴാണോ ചുമയുടെ ആ ഒരു ഇത് വരുന്നത്, അതിനുശേഷം അതിനെപ്പറ്റി മനസ്സിലാക്കുക. അതേസമയം അതിൻ്റെ ഒരറ്റം ഇതാണെങ്കിൽ മറ്റേ അറ്റം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും എന്നുള്ള നിലയ്ക്ക് ചുമയും ശ്വാസം മുട്ടലുണ്ടാവുക, ബാക്കിയുള്ള കാരണങ്ങളെല്ലാം മാറ്റി വേറെ ഒന്നും ഇല്ല എന്നുള്ള മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇൻഹലേഷൻ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഇൻഹലേഷൻ തെറാപ്പി എന്ന് പറയും. അത് നമ്മൾ ഇങ്ങനെ വരാനുള്ള സാധ്യതയുള്ള അല്ലെങ്കിൽ ഈ ആസ്മ എന്നുള്ളതിൻ്റെ സിവിയർ ആസ്മയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇൻഹലേഷൻ തെറാപ്പി. ആ ഇൻഹലേഷൻ തെറാപ്പി നമ്മൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അതേമാതിരി തന്നെ എടുത്തിരിക്കണം. എന്ന് പറഞ്ഞാൽ ഇതെന്താ സംഭവിക്കണേന്ന് പറഞ്ഞാൽ നമ്മുടെ അലർജി വരുമ്പോൾ നമ്മുടെ ഈ ശ്വാസനാളികൾ ആ അലർജിക്ക് ഒത്തിട്ട് അത് ചെറുതാവും. ചെറുതായി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് ശ്വാസം അകത്തേക്കും പുറത്തേക്കും പോകാനുള്ള ബുദ്ധിമുട്ടുകൾ അതൊന്ന്. രണ്ടാമത്തെ അതിൻ്റെ അകത്ത് സെക്രീഷൻസ് കൂടും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് വരുന്ന സെക്രീഷൻസ് വരും. ഇത് രണ്ടും ആകുമ്പോഴേക്കും നമുക്ക് വായുവിൻ്റെ ഓക്സിജൻ്റെ ട്രാൻസ്ഫർ നടക്കാനായിട്ട് സാധ്യത കുറയും. അങ്ങനെ വരുമ്പോൾ അത് ആ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ചുമയും ഈ അലർജിയും കൊണ്ട് വരുന്ന സമയങ്ങളിൽ ഇത് ശ്വാസനാളികൾ ചെറുതായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ ആ ശ്വാസനാളികൾ എന്നേക്കുമായിട്ടോ അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് അത് ചുരുങ്ങി തന്നെ കിടക്കും. അതുകൊണ്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ആ ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് ആ ശ്വാസനാളികളെ എപ്പോഴും പേറ്റൻ്റായിട്ട് അല്ലെങ്കിൽ അത് പുറത്ത് തുറന്ന് തന്നെ കിടക്കാൻ വേണ്ടിയിട്ടുള്ള ചികിത്സയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓറൽ മെഡിസിനോ ഇല്ലെങ്കിൽ ഇൻഹലേഷൻ തെറാപ്പിയോ കൊടുക്കുന്നത്. ഡോക്ടർ അടുത്തൊരു കോളിലേക്ക് പോകാം. ഹലോ ഹലോ ഡോക്ടർ ലൈവാണ്, സംസാരിച്ചോളൂ. ആയിക്കോട്ടെ ചോദിച്ചോളൂ ഡോക്ടർ. ചോദിച്ചോളൂ. കേൾക്കുന്നുണ്ട്. എന്റെ ചെറിയ സൗണ്ടിന്റെ പ്രശ്നം ഉണ്ടായിരിക്കും, അതുകൊണ്ടായി പ്രശ്നം. ചോദിച്ചോളൂ. ഹലോ ഡോക്ടറല്ല, ഞാൻ മട്ടന്നൂർ പൊറോറിന്ന് സംസാരിക്കുന്നത്. എന്റെ ഒരു കാസിൽ നിന്നാണ്. എന്റെ മകൾക്ക് 12 വയസ്സായി. അപ്പോ ഏകദേശം 2 വർഷമായി രാത്രി ഉറങ്ങാൻ കിടന്നാൽ മാത്രമേ ചുമ, ഉറങ്ങാൻ കിടന്നാൽ മാത്രം ഇങ്ങനെ ചുമ. തൊണ്ടയ്ക്ക് ചെറിയ തൈറോയിഡ് അസുഖമുണ്ട്. 2 വർഷമായി. ഞാനൊരു പ്രാവശ്യം കണ്ണൂർ ഡോക്ടറെ കാണിച്ച് 1-2 പ്രാവശ്യം കാണിച്ചിട്ട് ഗുളികയെല്ലാം കുടിച്ചതാണ്. തൈറോയിഡിൻ്റെ കാര്യത്തിന് തൈറോയിഡിൻ്റെ മരുന്നുകൾ കുടിക്കുകയോ അത് ഉണ്ടോ ഇല്ലയോ അതെന്ത് തൈറോയിഡിൻ്റെ സാധാരണഗതിയിൽ തൈറോയിഡ് ഈ 12 വയസ്സിൽ വരുന്ന ആ കഴുത്തിൻ്റെ ആ ഭാഗത്ത് മുഴയായിട്ടോ കാണാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാണുന്ന ആ ഒരു വീർത്തിരിക്കണ മാതിരി ഇങ്ങനെ ഒരു ഫീലിംഗ് സാധാരണഗതിയിൽ ഈ പ്രായത്തിൽ 12 വയസ്സിലും 13 വയസ്സിലുണ്ടെങ്കിലും അത് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും അത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഇല്ലെന്നുള്ളത്. അതൊരു വശം. മറ്റേത് രാത്രിയിലുള്ള ചുമ വരുന്നത് സാധാരണഗതിയിൽ രാത്രി മാത്രമേ ഉള്ളൂ ചുമ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ അത് രണ്ടിലേതെങ്കിലും ഒന്നേ വരുള്ളൂ. അതിൻ്റേതായിട്ടുള്ള ചികിത്സ എടുത്തു കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് അസുഖമില്ലാണ്ട് ഇപ്പോൾ കിട്ടാനാണ് സാധ്യത. ഡോക്ടറിലെ തുടരുന്നു. ഡോക്ടർ, ഇപ്പം ഈ ചുമ പല അസുഖങ്ങളുടെ ലക്ഷണമാണ് എന്ന് പറഞ്ഞു. അത് ഏത് അസുഖം കൊണ്ടാണ് ചുമ എന്ന് കണ്ട് ചികിത്സിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ പലപ്പോഴും ഈ കഫ് സിറപ്പ് ഒരു പരിഹാരമായിട്ട് പറയുന്നുണ്ടല്ലോ. അപ്പോൾ കഫ് സിറപ്പ് ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്? സാധാരണഗതിയിൽ കഫ് സിറപ്പ് കൊടുക്കുന്നത് നമ്മുടെ ക്ലിയർ ആയിട്ടുള്ള ഡയഗ്നോസിസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ കഫ് സിറപ്പിന് ഒരു ആവശ്യം തന്നെ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ചില രീതിയിൽ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചുമ വരുന്നത് ഡ്രൈ കോഫും വെറ്റ് കോഫും ഉണ്ട്. ഡ്രൈ കോഫിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിൻ്റെ ആവശ്യകത ഡ്രൈനുള്ള സെപ്പറേറ്റാണ്. വെറ്റ് കോഫ് ആകുമ്പോൾ അത് കഫം വന്നിട്ടോ അല്ലെങ്കിൽ കഫം വരാനുള്ളതോ ഇല്ലെങ്കിൽ ശ്വാസം മുട്ടലിൻ്റെയോ ഇല്ലെങ്കിൽ ആസ്മയുടെയോ അതായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ട് പിന്നെ ഉള്ളത് അലർജി കോഫാണ്. ഈ ഡിഫറൻറ്റ് രീതിയിൽ വരുന്ന
ആ ട്രീറ്റ്മെൻറ്റിനുള്ള കോഫ് സിറപ്സാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഉപയോഗിക്കണേ. ഇല്ലെങ്കിൽ സാധാരണഗതിയിൽ കോഫ് സിറപ്പിന് ഒരു റോളും ഇല്ല. നമ്മൾ ഇൻഹലേഷനും കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ നമ്മൾ സ്റ്റീം ഇൻഹലേഷനോ അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സപ്പോർട്ടീവ് മെഷേഴ്സ് മാത്രം ചെയ്താൽ തന്നെ മാറാവുന്നതാണ് ഈ ചുമകൾ. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഹലോ, ഞാൻ പെരുകുഴിയിൽ വിളിക്കാണ്. ചോദിച്ചോളൂ. എന്റെ മോക്ക് 9 വയസ്സായി. ചെറുപ്പത്തിലെ 3 വയസ്സ് വരെ ശ്വാസം മുട്ട് വന്നിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. ഇപ്പൊ ഏതാണ്ട് ഒരു 6 മാസത്തോളം ആയി തുടങ്ങിയിട്ട്. രാത്രി ആകുമ്പോഴാണ് കൂടുതലും ചുമയും ജലദോഷവും ശ്വാസം മുട്ട്. ആദ്യം ചുമച്ചു തുടങ്ങും, പിന്നെ അത് ശ്വാസം ഭയങ്കര നല്ല കൂടുതലായിട്ട് അങ്ങ് വരും. ഇപ്പൊ എത്ര വയസ്സായി? ഇപ്പൊ 9 വയസ്സായി. 9. ഇതിപ്പോ ചുമ ശ്വാസം മുട്ടിൽ പനി ഇല്ലാത്തതാണെങ്കിൽ മിക്കവാറും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആസ്മ ആവാനാണ് സാധ്യത. 3 വയസ്സ് വരെ വരുന്ന ഇതിൻ്റെ അകത്ത് പല പഠനങ്ങളും ചെയ്തതിൻ്റെ പ്രകാരം നമുക്ക് ആദ്യം തുടങ്ങുന്ന എന്നാണോ ഈ ശ്വാസമുട്ടലും ചുമയും ജലദോഷവും തുടങ്ങുന്നത് അതനുസരിച്ച് നമുക്ക് ഒരു ചെറിയ രീതിയിലെങ്കിലും നമുക്ക് പറയാം ഇന്നത് എത്ര നാളത്തേക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ എത്ര നാളത്തേക്ക്, അല്ലെങ്കിൽ ആസ്മ ഇത് വലിയ കുട്ടികളാവുമ്പോൾ ആവുമോ അല്ലെങ്കിൽ വലിയ അഡൽട്ട് ആവുമ്പോൾ ആസ്മ വരുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. അതിൻ്റെ അകത്ത് വരുന്ന സിംറ്റമാണ് ചെറിയ പ്രായത്തിൽ വന്നു കഴിഞ്ഞാൽ, ഏറ്റവും ചെറിയ പ്രായത്തിൽ എന്ന് പറഞ്ഞാൽ 1 വയസ്സിന് താഴ്ത്ത് വരുന്ന കുട്ടികളാണെങ്കിലോ ചുമയും ശ്വാസം മുട്ടലും ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് അലർജിക് എന്ന് പറഞ്ഞാൽ ഡ്രൈ സ്കിൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ തണുപ്പ് തട്ടുമ്പോഴൊക്കെ ശ്വാസം മുട്ടൽ മാറി വരിക. ഇങ്ങനെ പിന്നെ പാരൻസിന് ആർക്കെങ്കിലും ഒക്കെ ആസ്മ ഉണ്ടെങ്കിലോ ഇങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ മിക്കവാറും അവർക്ക് പിന്നീടുള്ള കാലങ്ങളിൽ ആസ്മ വരാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും വരണമെന്നില്ല. അതേസമയം ഈ ഒരു പ്രായത്തിൽ വേറെ ഒരു പോസിറ്റീവായിട്ടുള്ള സിംറ്റംസ് ഒന്നുമില്ല. വെറും ആ സമയത്ത് വന്നിരിക്കുന്ന ജലദോഷത്തിൻ്റെ ചുമ മാത്രമേ ഉള്ളൂ, അതിൻ്റെ ശ്വാസമുട്ടൽ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ മിക്കവാറും അവരുടെ ചുമ നിൽക്കാനാണ് സാധ്യത. ഡോക്ടർ, ഇപ്പോൾ ഈ ഇൻഹലേഷൻ ഒരു ചികിത്സയായിട്ട് പറയുന്നുണ്ട്. പലപ്പോഴും ഇത് ജീവിതകാലം മുഴുവൻ വലിക്കേണ്ടി വരും എന്നുള്ളൊരു ധാരണ, ഇത് എത്രത്തോളം ശരിയാണ്? ഇതൊരു സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. എന്താന്ന് ഇൻഹലേഷനെ പറ്റി പറയുമ്പോൾ, ഇൻഹലേഷൻ ഒന്നാമത്തെ കാര്യം ഇതൊരു ഡിവൈസാണ്. ഇത് നമുക്ക് മരുന്നുകൾ കൊടുക്കുന്നത് പല രീതിയിലാണ്. ഒന്ന് ഓറൽ മെഡിസിൻ, ഒന്ന് ഇഞ്ചക്ഷൻ വഴി. ഇഞ്ചക്ഷൻ തന്നെ നമുക്ക് പേശികളെടുക്കാം, എന്ന് പറഞ്ഞാൽ IM എടുക്കാം, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ ഡ്രിപ്പിൽ കൂടെ എടുക്കാം. അതേമാതിരി തന്നെയാണ് നമുക്ക് ഇൻഹലേഷൻ വഴി മരുന്ന് ചെല്ലുക. നമ്മുടെ ആവശ്യം ആ ശ്വാസകോശത്തിലേക്ക് മരുന്ന് ചെല്ലണം എന്നുള്ളതാണ്. അതേസമയം നമ്മൾ ഓറൽ മെഡിസിൻ എന്ന് പറഞ്ഞാൽ വായിക്കൂടെയുള്ള മെഡിസിൻ കൊടുത്തിട്ട് ശ്വാസകോശത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത് ആദ്യം കഴിച്ച് മറ്റേ വയറിൽ കൂടെ പോയി ലിവറിൽ കൂടെ ട്രാൻസ്ഫർ ചെയ്ത് അതിൻ്റെ ശേഷം അതിനാവശ്യമുള്ളത് ലങ്സിലെത്തുമ്പോൾ ഇതേ മരുന്ന് തന്നെ ദേഹം കംപ്ലീറ്റ് കറങ്ങുക. അതേസമയം നമ്മൾ ഇൻഹലേഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആവശ്യമുള്ള മരുന്ന് ആവശ്യമുള്ള രീതിയിൽ ആവശ്യമുള്ള ഡോസിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എത്തും. അതാണ് ഇൻഹലേഷൻ്റെ ഗുണം. മറ്റേ സ്ഥലത്ത് നമ്മൾ കൊടുക്കണതിൻ്റെ 1/10 10-1 മതി നമ്മൾ നേരെ ശ്വാസകോശത്തിലേക്ക് കൊടുക്കാൻ. അപ്പോൾ ഇതുകൊണ്ട് വലിയ ദോഷമില്ലെന്നല്ല, നമുക്ക് ഗുണമാണ് അത് സംബന്ധിച്ച്. മറ്റത് നമ്മൾ 10 ഇരട്ടി മരുന്ന് കൊടുക്കണം അവിടെ എത്താനായിട്ട്, ഇതിൻ്റെ കാൽക്കുലേഷൻ എടുത്തു കഴിഞ്ഞാൽ. ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയോടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദിയുണ്ട് ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ ഡോക്ടർ ലൈവ് ഇവിടെ പൂർണ്ണമാകുന്നു. നാളെ 2:30 വീണ്ടും കാണാം. നമസ്കാരം.